അഷ്ടമുടിക്കായലിലുള്ള നിരവധി ചെറിയ ചെറിയ തുരുത്തുകളുണ്ട്, ദ്വീപുകളുണ്ട്. അതിലൊരു ദ്വീപാണ് ഫാത്തിമ തുരുത്ത് എന്ന ദ്വീപ്. വളരെ കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന, 90 കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു ദ്വീപ്. അവിടെ ആകെ കൂടി ഒരു നഴ്സറി സ്കൂൾ, അംഗൻവാടി, അതല്ലാതെ വേറൊന്നും തന്നെ ഇല്ല. ഒരു പള്ളിയുണ്ട്, ആശുപത്രിയില്ല, ഹയർ സ്റ്റഡീസിനുള്ള യാതൊരു മാർഗവും ഇല്ല, ഗതാഗത സൗകര്യവും തീരെ ഇല്ല. അങ്ങനെയുള്ള ഒരു പ്രദേശത്തെ കുറിച്ചുള്ള ഒരു കവിതയാണ് ഇത്. ഫാത്തിമ തുരുത്ത് എന്നത് തന്നെയാണ് ഈ കവിതയുടെ പേര്. ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം, കായലിൽ കിനാവ് കണ്ടു പായുമാ പായൽ മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാ വല വിരിച്ചിണക്കുവാൻ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണി ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്ന് അലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. അർദ്ധപട്ടിണി പതാക പാറുമാ ദുഃഖമൺ പ്രദേശമാകയൊപ്പുവാൻ നിദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. 100 പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യമൊന്ന് അടുത്തു കാണണം, കന്യകാത്വമുള്ള കാട് കാക്കണം, ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ കാട്ടും മാംഗ്യ ഭാഷ ഏൽക്കുവാൻ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ക്ഷാമവൻമുതലകൾ ജലത്തിന്റെ ആടകൾ ഉരിഞ്ഞു ദ്വീപിൻ ജീവനെ വായിലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ 4 ദിക്കിലും കറുത്ത കോട്ടയായി തീക്കൊടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞുമാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവന തുരുത്തിലൊന്ന് പോകണം.